രതിനിർവേദം എന്ന ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ മുതിർന്ന നടിയായ ജയഭാരതിക്കൊപ്പം ആലിംഗന രംഗങ്ങളിലെല്ലാം ചേർന്ന് അഭിനയിക്കാൻ കൃഷ്ണചന്ദ്രന് അല്പം മടിയുണ്ടായിരുന്നു. അല്പമെന്നല്ല, കൃഷ്ണചന്ദ്രൻ ശരിക്കും മടിച്ചിരുന്നു എന്നത് തന്നെയാണ് സത്യം. എന്നാൽ പിന്നീട് ജയഭാരതിയാണ് കൃഷ്ണചന്ദ്രനെ കൂളാക്കിയത്. ഇത് അഭിനയമാണ്, യഥാർത്ഥ ജീവിതവുമായി ഒരു ബന്ധവുമില്ലാത്ത സിനിമാഭിനയം. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ നമ്മളായല്ല, നമ്മൾ കഥാപാത്രങ്ങളായി ജീവിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണചന്ദ്രന് വേണ്ട ധൈര്യം നൽകിയത് ജയഭാരതിയാണ്. ജയഭാരതിയുടെ പക്ഷത്തു നിന്നും അങ്ങനെയൊരു ധൈര്യം കിട്ടിയതോടെ കൃഷ്ണചന്ദ്രൻ ജയഭാരതിയുമായി ചേർന്ന് ഇഴുകി അഭിനയിക്കുകയായിരുന്നു. ആ ചിത്രം എക്കാലത്തെയും ഹിറ്റുകളിൽ ഒന്ന് തന്നെയായിരുന്നു. രതിനിർവേദത്തിൻ്റെ രണ്ടാം സീക്വൽ എന്ന് പറയാവുന്ന രീതിയിൽ പുതിയ കാലത്തെ രതിനിർവേദം തിയേറ്ററിൽ എത്തിയപ്പോൾ അതിൽ ശ്വേതാമേനോനും ശ്രീജിത് വിജയുമായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ജയഭാരതിക്കും കൃഷ്ണചന്ദ്രനും സംഭവിച്ചതുപോലൊരു പറ്റു തന്നെയായിരുന്നു പിന്നീട് രവീന്ദ്രനും ശ്രീവിദ്യയ്ക്കും സംഭവിച്ചത്. ഒറ്റയാൻ എന്ന നോവലിനെ ആസ്പദമാക്കി ഐ വി ശശി സംവിധാനം ചെയ്ത ചിത്രമാണ് അശ്വരഥം. അശ്വരഥത്തിലും ഇതേപോലെ തന്നെ മുതിർന്ന നടിയായ ശ്രീവിദ്യക്കൊപ്പം അഭിനയിക്കാൻ രവീന്ദ്രനെ ചുമതലപ്പെടുത്തുകയായിരുന്നു. അന്ന് ട്രെയിനിൽ വെച്ചായിരുന്നു അത്തരം സെക്ഷുവൽ സീൻസ് ഷൂട്ട് ചെയ്യേണ്ടിയിരുന്നത്. ട്രെയിനിൽ വെച്ചുള്ള ലൈംഗിക രംഗങ്ങൾ ചെയ്യാൻ ആദ്യം രവീന്ദ്രന് മടിയുണ്ടായിരുന്നു. എന്നാൽ ആ സമയം ശ്രീവിദ്യയാണ് രവീന്ദ്രനെ കൂളാക്കിയത്. രവീന്ദ്രനോട് സിനിമ എന്തെന്ന് പറഞ്ഞു മനസ്സിലാക്കുകയും സിനിമയിൽ കഥാപാത്രങ്ങൾ ആവശ്യപ്പെടുന്ന ഇത്തരം രംഗങ്ങൾക്ക് നമ്മൾ നടീനടന്മാർ കൊടുക്കേണ്ട പ്രാധാന്യവും, അങ്ങനെ എല്ലാ രീതിയിലും ഒരു വലിയ ക്ലാസ് തന്നെയായിരുന്നു ശ്രീവിദ്യ രവീന്ദ്രന് നൽകിയത്. ഐ വി ശശിയുടെ ചിത്രങ്ങൾ പലപ്പോഴും ഇത്തരത്തിലുള്ള ലൈംഗിക രംഗങ്ങൾ കൂടുതൽ ഉള്ളവ തന്നെയാണ്. മാത്രമല്ല അകാരത്തിലുള്ള ചിത്രങ്ങളാണ് ഐ വി ശശി അക്കാലത്ത് കൂടുതൽ എടുത്തിരുന്നതും. ആ എന്ന പേരിൽ ആരംഭിക്കുന്ന ഒട്ടനവധി ചിത്രങ്ങളാണ് ഐ വി ശശി മലയാളി പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അങ്ങനെ അശ്വരഥത്തിൽ അഭിനയിക്കുമ്പോഴാണ് രവീന്ദ്രന് ശ്രീവിദ്യയോടൊപ്പം ഇത്തരം ചുടുചൂടൻ രംഗങ്ങളിൽ അഭിനയിക്കേണ്ടി വന്നത്. മാത്രമല്ല ആ രംഗങ്ങൾ രവീന്ദ്രൻ പിന്നീട് അറിഞ്ഞ് അഭിനയിക്കുകയും ആസ്വദിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അന്നത്തെ യുവതലമുറയിലെ മികച്ച നടനായി മാറാൻ രവീന്ദ്രന് ആ ചിത്രം വളരെയധികം സഹായിക്കുകയും ചെയ്തു. ശ്രീവിദ്യ ഒട്ടനവധി ചിത്രങ്ങളിൽ അഭിനയിച്ച ഒരു നടി തന്നെയാണ്. രതി രംഗങ്ങളിൽ അഭിനയിക്കുമ്പോൾ ശ്രീവിദ്യ ശരീരം കൊണ്ടല്ല, തൻ്റെ എക്സ്പ്രഷൻ കൊണ്ട്, തൻ്റെ മനസാന്നിധ്യം കൊണ്ട് തന്നെയാണ് അഭിനയിക്കാറുള്ളതും അത്തരം ചിത്രങ്ങൾ വിജയിപ്പിക്കാറുള്ളതും. അതുകൊണ്ട് തന്നെ ശ്രീവിദ്യക്ക് അന്നും ഇന്നും മലയാളം സിനിമ നൽകുന്ന ഒരു അംഗീകാരമുണ്ട്. പ്രേക്ഷകർ അവരുടെ മനസ്സിൽ നിന്ന് നൽകുന്ന മികച്ച അംഗീകാരത്തിൻ്റെ കുറി തന്നെയാണ് അത്. എന്താണെങ്കിലും ഇത്തരം രംഗങ്ങളിൽ ശ്രീവിദ്യയോടൊപ്പം അഭിനയിക്കാൻ ആദ്യം പേടുപെട്ടിരുന്ന പിന്നീട് ഒരുപാട് ആസ്വദിച്ച് അഭിനയിച്ച രവീന്ദ്രൻ പിന്നീട് മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായി മാറുകയായിരുന്നു. രവീന്ദ്രൻ കൃഷ്ണചന്ദ്രൻ ഇതിൽ ആരാണ് ഏറ്റവും മികച്ച രീതിയിൽ അഭിനയം കാഴ്ചവെച്ചത്, ഈ മുതിർന്ന നടിമാർക്കൊപ്പം തങ്ങളുടെ അഭിനയ മികവ് പ്രകടിപ്പിച്ചത് എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ആ നടനെ കമന്റ് ബോക്സിൽ കുറിക്കുക. ഒപ്പം സിനിമാ ടെലിവിഷൻ രംഗത്തെ ഞെട്ടിക്കുന്ന വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും വിശേഷങ്ങളും ആദ്യം തന്നെ അറിയാൻ ബെൽ ബട്ടൺ അമർത്തണേ.